ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് ഉലർത്താണ്. നമുക്ക് നേരെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അര കിലോ ബീഫ് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാള കനം കുറഞ്ഞരിഞ്ഞത്, ഒരു തോടം വെളുത്തുള്ളി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മാത്രം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, ബീഫിൽ വെള്ളം ഉണ്ടാവും അത്യാവശ്യത്തിന്. ഫ്ലെയിം ഓൺ ആക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ കേട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇടുക. അതിനുശേഷം 20 മിനിറ്റാണ് ഈ ബീഫ് വേവിച്ചെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ഉരുളി വച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 10-15 ചെറിയുള്ളി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വഴന്നു വരുമ്പോൾ ചുവന്ന മുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് എരിവ് വേണം. അതുകൊണ്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. അടിപൊളി ബീഫ് ഉലർത്താണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. താങ്ക് യു.